ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് തയ്യാറാക്കാൻ പോകുന്നത് ഒരു വെറൈറ്റി ഡിഷായ അഫ്ഗാൻ ചിക്കനാണ് നമ്മൾ തയ്യാറാക്കുന്നത്. അപ്പോൾ നിങ്ങൾ ആദ്യമായാണ് എൻ്റെ ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇപ്പം നമ്മൾ അതിന് വേണ്ടിയിട്ട് കസൂരി മേത്തി പൗഡറാക്കി എടുക്കുകയാണ്. അതൊന്ന് ചൂടാക്കിയ ശേഷം നമുക്ക് കൈ കൊണ്ട് തന്നെ പൊടിച്ചെടുക്കാം. ഞാനിത് നന്നായിട്ട് കൈ കൊണ്ട് പൊടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മസാല മിക്സ് ചെയ്യാനായിട്ട് ഒരു കുക്കർ എടുക്കുക. നല്ല അടച്ചുറപ്പുള്ള എന്തെങ്കിലും ഒരു പാത്രം എടുത്താലും മതി. അതിലേക്ക് നമ്മൾ 3 ടീസ്പൂൺ കസൂരി മേത്തി പൗഡർ ഇട്ട് കൊടുക്കുകയാണ്. ഒരു ടേബിൾ സ്പൂൺ പെപ്പർ പൗഡർ, 2 ടീസ്പൂൺ ഗരം മസാല, 2 ടേബിൾ സ്പൂൺ ചാട്ട് മസാല, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, അതിലേക്ക് ഗ്രീൻ ചില്ലി എടുത്തിട്ടുണ്ട്, അത് പേസ്റ്റ് ആക്കിയത് നമുക്ക് 4 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കുക. ഇത് അളന്നെടുത്തതാണ്, അത് മുഴുവനായിട്ടും ചേർത്ത് കൊടുക്കുക. 2 ചെറുനാരങ്ങയുടെ നീരും കൂടെ ചേർക്കുന്നുണ്ട്. ഇനി അതിലേക്ക് തൈര് ഒഴിച്ചു കൊടുക്കുകയാണ്. 10 ടേബിൾ സ്പൂൺ തൈര് അളന്നെടുത്തതാണ്, അത് മുഴുവനായിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് 10 ടേബിൾ സ്പൂൺ ഫ്രഷ് ക്രീമാണ്, അത് ഒഴിച്ചു കൊടുക്കുകയാണ്. കുറച്ച് സാഫ്രോൺ വെള്ളത്തിലിട്ടത് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായി ഒന്ന് ചിക്കൻ ഇട്ടിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. മസാല എല്ലാം ചിക്കനിലാവുന്നത് പോലെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇനി അതിലേക്ക് നമ്മൾ 2 കനൽക്കരി എടുത്തിട്ടുണ്ട്, അതൊരു ചെറിയ ബൗളിലാക്കിയിട്ട് അതിൽ വെച്ച് കൊടുക്കുകയാണ്. അതിലേക്ക് നമ്മൾ 2 ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് പുകയൊന്നും പുറത്ത് പോവാത്ത രീതിയിൽ നല്ല എയർ ടൈറ്റുള്ള ഏതെങ്കിലും ഒരു പാത്രത്തിൽ സൂക്ഷിക്കുക. എന്നിട്ട് 1 മണിക്കൂറിന് ശേഷം തുറന്ന് നന്നായിട്ട് ഇളക്കി ഫ്രൈ ചെയ്യാവുന്നതാണ്. നമുക്കിതൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇനി നമുക്കിത് ഓരോന്നായി ഫ്രൈ ചെയ്തെടുക്കുകയാണ്. അതിനായി ഞാനൊരു പാൻ വെച്ചിട്ടുണ്ട്, അതിലേക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കുകയാണ്. ഇത് നമ്മൾ ഡീപ്പായിട്ട് ഫ്രൈ ചെയ്യേണ്ട, നമ്മൾ സാധാരണ മീനൊക്കെ വറുത്തെടുക്കണ മാതിരി വറുത്തെടുക്കാം. ഇതിലേക്ക് ഓരോ പീസസ് ആയിട്ട് വെച്ച് കൊടുക്കുകയാണ്. നമ്മളിത് സിമ്മിലാണ് റെഡിയാക്കി എടുക്കുന്നത്. പെട്ടെന്ന് തിരിച്ചിട്ട് കൊടുക്കണം. നല്ല മസാലയൊക്കെ ഉള്ളതുകൊണ്ട് പെട്ടെന്ന് കരിയാൻ ചാൻസ് ഉണ്ട്. അപ്പം നമ്മൾ പെട്ടെന്ന് തിരിച്ചിട്ട് കൊടുക്കുക. ലോ ഫ്ലെയിമിൽ തന്നെ റെഡിയാക്കാൻ നോക്കുക.
ഏകദേശം ഒരു 20 മിനിറ്റ് വരെ ഇത് കുക്കാവണം. കളറൊക്കെ മാറി വരുന്നുണ്ട്. നല്ലൊരു ഡാർക്ക് ബ്രൗൺ കളർ ആവണം. അപ്പോഴേ അതിൻ്റെ ഉള്ളിലൊക്കെ നല്ല കുക്കായി വരുള്ളൂ. നമ്മളിത് ഓരോന്നായി മാറ്റിയെടുക്കുകയാണ്. എന്നിട്ട് ബാക്കിയുള്ളതും കൂടെ ഫ്രൈ ചെയ്തെടുക്കാം. നമ്മളുടെ അഫ്ഗാൻ ചിക്കൻ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക് യു.